എൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ വരുമ്പോൾ ഞാൻ എങ്ങനെ ബഹിഷ്കരിക്കാനാണ്? ഞങ്ങൾ തമ്മിൽ മെനഞ്ഞാന്ത് രാത്രി സംസാരിച്ചു, 19 കല്ലറയിൽ കാണാം എന്ന് തീരുമാനിച്ചു, കല്ലറയിൽ ഒരുമിച്ച് പോകാനും തീരുമാനിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂള് ശകലം മാറ്റം വന്നു. ആ മാറ്റത്തിൽ എനിക്ക് ഇന്നും നാളെയും ഇവിടെ നിന്നേ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, ഞാൻ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയി എൻ്റെ മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്ന ആളാണ്. ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ, ഇത് പ്രസൻറ്റ് ചെയ്യാൻ അവർ ഇൻവൈറ്റ് ചെയ്തപ്പോൾ എനിക്കത് മാറി നിൽക്കാൻ സാധിക്കത്തില്ല. നമസ്കാരം. ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുമില്ല. പറഞ്ഞു കേൾക്കുന്നത് എല്ലാം ഓരോരുത്തരുടെ ഭാവനാവിലാസങ്ങൾ മാത്രമാണ്. ഇത് എൻ്റെ വാക്കുകളല്ല, ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. വയനാടും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തൻ്റെ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് പാലക്കാട് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തന്നെയാണ് തൻ്റെ പ്രചരണ പരിപാടികൾ ആരംഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതുപ്പള്ളിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്ന അവസരത്തിൽ ചാണ്ടി ഉമ്മൻ MLA കൂടി അവിടെ ഉണ്ടായിരിക്കും എന്ന് തന്നെയായിരുന്നു നേരത്തെ ഉള്ള ധാരണ. ഇവർ രണ്ടുപേരും കൂടിയാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരുന്നത്. അങ്ങനെയാണ് ഒരു പരിപാടിയാണ് ഇവർ ഉറപ്പിച്ചിരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തും എന്ന് പറഞ്ഞ സമയത്തിന് ചില്ലറ മാറ്റങ്ങൾ വന്നു. ഈ സമയത്ത് ചാണ്ടി ഉമ്മൻ MLA തൻ്റെ മണ്ഡലത്തിൽ ചില പരിപാടികൾ നേരത്തെ ഏറ്റിരുന്നതുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തൻ്റെ അപ്പൻ്റെ കല്ലറയായ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ എത്തി പ്രാർത്ഥിക്കുവാൻ തനിക്ക് സാധിച്ചില്ല. ഇത് ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയോ രാഹുൽ മാങ്കൂട്ടത്തിനെ മാനസികമായി ഒരു തരത്തിലും വേദനിപ്പിക്കുന്നതിന് വേണ്ടിയോ ചെയ്തതല്ല. താൻ നേരത്തെ ഒരു പരിപാടി ഏറ്റിട്ടുണ്ടായിരുന്നു. അത് തൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട്, തൻ്റെ മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തൻ്റെ മണ്ഡലത്തിലെ ഒരു ശ്രീരാമക്ഷേത്രം ഭക്തിയിൽ അധിഷ്ഠിതമായ ടൂറിസത്തിന് വഴിവെക്കുമെന്നെങ്കിൽ അത്തരം വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച ഒരു പരിപാടിയാണത്. ആ പരിപാടി നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സന്ദർശന സമയം മാറ്റിയതോടുകൂടി ഇതെല്ലാം അവതാളത്തിലാകും എന്ന ഘട്ടം വന്നതോടുകൂടി തന്നെയാണ് താൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തൻ്റെ അപ്പൻ്റെ കല്ലറയിലേക്ക് എത്താൻ സാധിക്കാതെ പോയത് എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ഇതിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ ആരെങ്കിലും ശ്രമിക്കുകയോ ചെയ്താൽ ഇത് അവരുടെ മനപ്പായസം മാത്രമാണ്, ഒരിക്കലും ഞങ്ങൾ തമ്മിൽ യാതൊരു വിഷയമില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലും താനും തമ്മിൽ ഒരുമിച്ച് നടത്താനിരുന്ന സന്ദർശന പരിപാടി എങ്ങനെയാണ് മാറിപ്പോയത് എന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കുമ്പോഴാണ് ചാണ്ടിയുമ്മൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. വയനാടും പാലക്കാടും UDF വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെ ചാണ്ടി ഉമ്മൻ പറയുകയുണ്ടായി. പുറമേ കേൾക്കുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും UDFഉം കോൺഗ്രസും എല്ലാം ഒറ്റക്കെട്ടോട് ഒരു മനസ്സോടുകൂടി തന്നെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ ഇന്നോ നാളെയോ പാലക്കാട് സംബന്ധിക്കും, കാരണം മണ്ഡലത്തിൽ കുറച്ച് പരിപാടികൾ തീർക്കുവാനുണ്ട്. അതിനുശേഷം പാലക്കാട് പ്രചരണത്തിനായി ഇറങ്ങും എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ചാണ്ടി ഉമ്മനും രാഹുൽ മാങ്കൂട്ടത്തിനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ ചിലരെല്ലാം ചില കോണുകളിൽ നിന്ന് ചില പ്രസ്താവനകൾ ഇറക്കുന്നു. അവരുടെ ലക്ഷ്യവും ഉദ്ദേശവും കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്നുകൂടി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ കൃത്യമായി തന്നെ പറഞ്ഞു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനെയും തമ്മിൽ തെറ്റിക്കുവാൻ വേണ്ടി ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കുൽസിത തന്ത്രം മാത്രമാണ് ചാണ്ടിയുമ്മനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകളുണ്ട്, സ്വരവ്യത്യാസമുണ്ട് എന്നുള്ളത്. ഇത് ഒരിക്കലും ശരിയല്ല. ഞങ്ങൾ തമ്മിൽ ഒരു മനസ്സോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ചാണ്ടി ഉമ്മനും വ്യക്തമാക്കിയത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പാലക്കാട് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാൻ വരുന്നതിനെക്കുറിച്ചുമെല്ലാം ചാണ്ടിയുമ്മൻ വളരെ വ്യക്തമായി പ്രസ്താവിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ വരുമ്പോൾ ഞാൻ എങ്ങനെ ബഹിഷ്കരിക്കാനാണ്? ഞങ്ങൾ തമ്മിൽ മെനഞ്ഞാന്ത് രാത്രി സംസാരിച്ചു, 19 കല്ലറയിൽ കാണാം എന്ന് തീരുമാനിച്ചു, കല്ലറയിൽ ഒരുമിച്ച് പോകാനും തീരുമാനിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂള് ശകലം മാറ്റം വന്നു. ആ മാറ്റത്തിൽ എനിക്ക് ഇന്നും നാളെയും ഇവിടെ നിന്നേ പറ്റുള്ളൂ. എൻ്റെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്രം. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീ രാമേന്ദ്രൻ കടന്നപ്പള്ളിക്ക് അതിൻ്റെ നവീകരണത്തിന് കത്ത് കൊടുത്തേയുള്ളൂ. എൻ്റെ പിതാവ് 4 വർഷമായി അതിൻ്റെ നവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ശ്രീരാമൻ ആരാധന ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എൻ്റെ ഇലക്ഷൻ എല്ലാ പ്രാവശ്യവും അപ്പയുടെ ഇലക്ഷനും എൻ്റെ ഇലക്ഷനും പുതുപ്പള്ളിയിൽ തുടങ്ങുന്ന അവിടെ നിന്നാണ്. അപ്പം ആ ക്ഷേത്രത്തെ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അത് റിലിജിയസ് സ്പോട്ടാക്കി മാറ്റുവാനും ടൂറിസം സ്പോട്ടാക്കി മാറ്റുവാനും എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സന്ദർശിച്ച് അതെല്ലാം നോക്കിയതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ നടക്കുന്ന ഒരു CSR ഇത് എനിക്ക് കിട്ടിയ ഇൻവിറ്റേഷനാണ്. സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ടു ദ 11th എഡിഷൻ ഓഫ് ഇന്ത്യ CSR ആൻഡ് ESG സമ്മിറ്റ് 2024. എൻ്റെ മണ്ഡലത്തിലെ ഈ വിഷയം ഇവിടെ ഒരു പ്രസൻറ്റേഷൻ, ഞാൻ ഒരു സെറ്റ് ഓഫ് ആർക്കിടെക്ട്സിനെ എൻ്റെ മണ്ഡലത്തിൽ ഈ അമ്പലത്തെപ്പറ്റി പഠിക്കാനും അവിടുത്തെ അവസ്ഥയെപ്പറ്റി പഠിക്കാനും 1200 വർഷം പഴക്കമുള്ള അമ്പലത്തെ പുനരുദ്ധാരണം നടത്താൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അത് ഇവിടെ പ്രസൻറ്റ് ചെയ്യാനിരിക്കുകയാണ്, CSR പ്രസൻറ്റേഷൻ. നിങ്ങൾക്കറിയാം ഞാൻ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയി എൻ്റെ മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്ന ആളാണ്. ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്യാൻ അവർ ഇൻവൈറ്റ് ചെയ്തപ്പോൾ എനിക്കത് മാറി നിൽക്കാൻ സാധിക്കത്തില്ല. അപ്പം ഞാൻ സൂചിപ്പിച്ചു രാഹുൽ മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ നേരെ പാലക്കാട് ഏറ്റവും അടുത്ത് തന്നെ വരാം. 19 കാണാമെന്ന് വെച്ചതിൻ്റെ കാരണം വെച്ചാൽ 19 ഞാൻ തിരിച്ചു ചെല്ലുകയാണ്. 19 എൻ്റെ മണ്ഡലത്തിൽ 7 വീടിൻ്റെ കട്ടള വെപ്പാണ്. നിങ്ങൾക്കറിയാം ഞാൻ കുറച്ച് വീടുകൾ ചെയ്യുന്നതിൻ്റെ കാര്യം, അന്ന് കാണാമെന്ന് വെച്ചാൽ അതാണ്. പക്ഷേ പാർട്ടിയുടെ തീരുമാനം ഇങ്ങനെയാണ്, അപ്പോൾ ഞാൻ പറയും അത് മുന്നോട്ട് വയ്ക്കോട്ടെ എന്നുള്ളത്. അപ്പം എനിക്ക് ഇന്നൊന്നും സാധിക്കാത്തടത്ത് ഇങ്ങനെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇനി ഡോക്ടർ സരിൻ ഇപ്പോൾ പ്രധാനപ്പെട്ട അറിവ് ചോദിച്ചത് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തുകൂടി പറഞ്ഞത് ഒരു കൂടിയാലോ നടക്കുന്നു നടക്കുന്നില്ല, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ നടക്കാൻ കൂടിയാലോന്നില്ല, പ്രത്യേകിച്ച് VD സതീശന് ഒരു അപ്രമാദിത്വമാണോ ഉള്ളതെന്നാണ്. അതിലെങ്ങനെയാണ് അതിലൊരു മാറ്റം വരേണ്ടത്? ഇതിനകത്ത് പാർട്ടി ആരെയാണ് ചുമതലപ്പെടുത്തിയത്? KPC പ്രസിഡന്റിനെയും പ്രതിപക്ഷം അവരവരുടെ ഡ്യൂട്ടി നിർവഹിച്ചു. കൃത്യമായി കൂടുതൽ നടക്കുന്നുണ്ടോ? അല്ല, ഞങ്ങളെ ഒന്നും ബാധിക്കത്തില്ല, ഒരു സംശയവും വേണ്ട. വയനാടും പാലക്കാടും ഷുവർ സീറ്റാണ്. പാലക്കാടും ഷുവർ സീറ്റാണ്. അവിടെ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ്, വളരെ CPMന്റെ മണ്ഡലമാണ്. പൊളിറ്റിക്കൽ ഫൈറ്റാണ്, അവിടെയും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഫൈറ്റ് ഉണ്ട്, ഇല്ലാന്ന് പറയില്ല. പക്ഷേ ഇത് രണ്ടും ഉറച്ച സീറ്റുകളാണ് പാലക്കാടും.